നമസ്കാരം. ഇന്ത്യയിൽ 1990-ൽ വളരെ ഹ്രസ്വകാലം മാത്രം പ്രധാനമന്ത്രിയാകാൻ വിധിക്കപ്പെട്ട ആളായിരുന്നു ചന്ദ്രശേഖർ. മന്ത്രിസഭ അധികകാലം നീണ്ടു നിന്നില്ല. കോൺഗ്രസിൻ്റെ പിന്തുണയോടെ വന്ന മന്ത്രിസഭ പിന്നീട് കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് നിലംപതിക്കുകയായിരുന്നു. പക്ഷേ ചന്ദ്രശേഖർ മന്ത്രിസഭ എക്കാലത്തും പിന്തുടർന്നിരുന്ന ഒരു കറുത്ത പാടാണ് കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് ഇന്ത്യയുടെ സ്വർണം കൊണ്ടുപോയി വിദേശ രാജ്യത്ത് പണയം വെച്ചു എന്ന സംഭവം. അത് സത്യം തന്നെയായിരുന്നു. ഇന്ത്യയുടെ അവസ്ഥ അന്ന് സാമ്പത്തികമായി ഏറെ പരങ്ങലിലായിരുന്നു. ചന്ദ്രശേഖറിന് തൊട്ടു മുമ്പ് ഉണ്ടായിരുന്ന വി പി സിംഗ് മന്ത്രിസഭയുടെ കാലത്തും ഇതേ പ്രതിസന്ധി അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു നടപടി ചെയ്താൽ മാത്രമേ അന്ന് അവർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഒരു കൂട്ടുമുന്നണി മന്ത്രിസഭയെ നയിച്ചുകൊണ്ട് പോകുന്ന നേതാവ് എന്നുള്ള നിലയിൽ വി പി സിംഗിന് വിഷയം അറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് അന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അന്നുണ്ടായ ഈ ഒരു സംഭവം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാരിൽ ചന്ദ്രശേഖർ എന്ന ആ ഭരണാധികാരിയുടെ യശസ്സിൻ്റെ മേൽ ഒരു തീരാ കളങ്കമായി തന്നെയാണ് ഇന്നും എല്ലാവരും ഓർക്കുന്നത്. ഇത് പറയാനുണ്ടായ കാരണം ദീപാവലി നാളിൽ ഇന്ത്യക്ക് ലഭിച്ച ഒരു അസുലഭമായ നേട്ടത്തെക്കുറിച്ച് കൂടി പറയാനാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ സൂക്ഷിച്ചിരുന്ന ഇന്ത്യയുടെ 102 ടൺ സ്വർണം ഇപ്പോൾ ഇന്ത്യയിലേക്ക് രഹസ്യമായി മടക്കി കൊണ്ടുവന്നിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാവുന്നൊരവസ്ഥയിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയൊരു നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം 855 ടൺ സ്വർണം നമ്മുടെ കരുതൽ ശേഖരമായി അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടം തന്നെയായി നമുക്ക് കണക്കാക്കേണ്ടി വരും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒടുവിലത്തെ വിദേശ നാണ്യ കരുതൽ ശേഖര റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ അവസാനം, അതായത് കഴിഞ്ഞ മാസം, 855 ടൺ സ്വർണമാണ് നമ്മുടെ കരുതൽ ശേഖരം. ഇതിൽ പകുതിയിലേറെ, അതായത് 510.5 ടൺ ആഭ്യന്തരമായി നമ്മൾ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്ത് സ്വർണം സൂക്ഷിക്കുന്നതിൻ്റെ അപകടങ്ങൾ ഒഴിവാക്കാൻ റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും സ്വർണ്ണക്കരുതൽ ശേഖരം ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. 2022 സെപ്റ്റംബറിന് ശേഷം വളരെ രഹസ്യമായി 214 ടൺ സ്വർണം ഇന്ത്യ നമ്മുടെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ആഗോള രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന വലിയ ചില മാറ്റങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ തീരുമാനത്തിലേക്ക് പോകുന്നത്. ലോകം ഇന്ന് അത്ര സമാധാനപരമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം, പശ്ചിമേഷ്യയിൽ നടക്കുന്ന കലാപങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിച്ചേക്കുമോ എന്ന് പലരും സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും വിദേശ രാജ്യത്ത് നമ്മുടെ സ്വർണ്ണ നിക്ഷേപം ഇരിക്കുന്നതിനേക്കാളും നല്ലത് ഇനി ഇന്ത്യ തന്നെ സൂക്ഷിക്കുന്നതാകും നല്ലത് എന്നായിരിക്കാം ഒരുപക്ഷെ റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും എല്ലാം തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ സ്വർണം നമ്മുടെ കൈവശം എത്തിയാലും അതൊക്കെ തന്നെ വളരെ ഭദ്രമായി സൂക്ഷിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇന്ന് ഇന്ത്യയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനം. 1990-ലെ ഇന്ത്യ അല്ല 2024-ലെ ഇന്ത്യ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരമാവധി സ്വർണം ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവന്ന് നമ്മുടെ കരുതൽ ശേഖരമായി സൂക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ റിസർവ് ബാങ്കും ഒക്കെ തന്നെ അടിയന്തര നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അതീവ രഹസ്യമായി പ്രത്യേക വിമാനങ്ങളിലാണ് സ്വർണം ഇന്ത്യയിലേക്ക് മാറ്റിയത്. ഒരു കാരണവശാലും സ്വർണം മാറ്റുന്ന വിവരം പുറത്തു പോകാതിരിക്കാൻ റിസർവ് ബാങ്കും സർക്കാർ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ഇനി അധികമായി സ്വർണം കൊണ്ടുവരാൻ ഇടയില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കരുതൽ ശേഖരം കരുത്തിട്ടതാക്കാനാണ് അടിസ്ഥാന ആസ്തിയായി സ്വർണത്തെ റിസർവ് ബാങ്ക് അടക്കമുള്ള കേന്ദ്ര ബാങ്കുകൾ കണക്കാക്കുന്നത്. കറൻസി മൂല്യ വ്യതിയാനങ്ങളിൽ നിന്നും സാമ്പത്തിക മാന്ദ്യം അടക്കമുള്ള വെല്ലുവിളികളിൽ നിന്നും സ്വർണം നമുക്കെന്നും സംരക്ഷണം നൽകുന്ന ഒന്നാണ്. പേപ്പർ കറൻസികൾ അപേക്ഷിച്ച് സ്വർണം സുരക്ഷിത നിക്ഷേപവുമാണ്, പ്രത്യേകിച്ച് വിപണിയിലെ അസ്ഥിരതയും സാമ്പത്തിക മാന്ദ്യവുമൊക്കെ അലട്ടുമ്പോൾ. കൂടുതൽ സ്വർണം കരുതൽ ശേഖരത്തിലുള്ളത് റിസർവ് ബാങ്കിൻ്റെ സാമ്പത്തിക വിശ്വാസ്യത കൂട്ടുകയും നിക്ഷേപകരുടെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വർഷം ആദ്യം തന്നെ ലണ്ടനിൽ നിന്ന് 100 ടൺ സ്വർണത്തോളം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നു. 1990-കളിൽ അന്ന് ഇന്ത്യ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന കാലത്ത് $405,000,000 അതിനുവേണ്ടിയാണ് നമ്മൾ സ്വർണം വിദേശത്ത് പണയം വെച്ചത്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാനായിരുന്നു അന്ന് ആ ഒരു കടുംകൈ സർക്കാരിന് ചെയ്യേണ്ടി വന്നത്. എന്നാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നെടുത്ത ആ കടം വൈകാതെ തന്നെ തിരിച്ചടച്ചു എങ്കിലും പണയം വെച്ച സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തന്നെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലോകത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ബാങ്കുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നമ്മുടെ കരുതൽ സ്വർണ്ണ ശേഖരമൊക്കെ തന്നെ അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. മാത്രമല്ല, ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പും ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്തുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വൻതോതിലുള്ള നിക്ഷേപങ്ങളും
വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ തന്നെ സൂക്ഷിച്ചിരുന്നത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലായിരുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇന്ത്യ തിളങ്ങുകയാണ് എന്ന് നമുക്ക് യാതൊരു സംശയവും കൂടാതെ പറയാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഈ ഒരു നടപടി സൂചിപ്പിക്കുന്നത്. അതും ദീപാവലി നാളിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വലിയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഈ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനാണ് നമ്മൾ പുറത്ത് അന്വേഷണം നടക്കുന്നത് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ഈ സന്ദർഭത്തിൽ ലോകത്തിന് എന്തൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും അതൊക്കെ നേരിടാനുള്ള കരുത്ത് ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും ചേർന്ന് എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം.